രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. ശ്രീ ശ്രീരാധാകോവിൻ ടെമ്പിളിന് കീഴിലുള്ള ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി ഇതി നാമിനെ. നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണേ. നാരായണം നമസ്തഭ്യാം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നിഷ്ഠികി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. നമ്മള് 35ാമത്തെ ശ്ലോകമാണ് പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത് അല്ലെ? ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ എന്താ പറഞ്ഞത്? നമ്മളുടെ ബുദ്ധിശക്തി ആത്മാവിന്റെ ഒരു ഇതില്ലാണ്ട് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ചലിക്കാനോ ഭുജിക്കാനോ ഒന്നും പറ്റില്ല എന്നുള്ളതാണ്. ബുദ്ധിയുടെ ഉപയോഗം വേണം. ആ ബുദ്ധി ആരാണ് തരുന്നത് നമ്മൾക്ക്? ഹരേ കൃഷ്ണ. പരമാത്മാവ്, നമ്മുടെ ഹൃദയത്തിലിരിക്കുന്ന പരമാത്മാവാണ് നമ്മൾക്ക് ബുദ്ധി തരുന്നത് എന്നുള്ളതാണ് ഇതിനു മുമ്പ് നമ്മൾക്ക് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോ ആ ബുദ്ധിയുടെ ആനുകൂല്യം പ്രയോജനപ്പെടുന്ന ആൾക്കാരാണ് എവിടേക്ക് എത്തുക? ഭഗവാന്റെ അടുത്തേക്ക് എത്തുക. പരമാത്മാവ് എന്താണോ പറയുന്നത് അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കാൻ ശ്രമിക്കണം. നമ്മുടെ ബുദ്ധി ഒന്ന് പറയുന്നു, നമ്മളുടെ ഇഷ്ടത്തിന് നമ്മുടെ മനസ്സിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിലോ അത് ശരീരത്തിന്റെ 3 സത്വഗുണ രജോ ഗുണം അല്ലെങ്കിൽ തമോ ഗുണത്തിന് നമ്മൾ അടിമകളായിട്ട് പ്രവർത്തിക്കുകയാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഭഗവാനിലേക്ക് നമ്മൾക്ക് എത്താനായിട്ട് സാധിക്കില്ല, നമുക്ക് സന്തോഷിക്കാൻ പറ്റില്ല, ആ ശാശ്വതമായ സന്തോഷം നമ്മൾക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ ഓരോ ജീവാത്മാവിന്റെയും അന്തരംഗസ്ഥനായി വസിക്കുന്ന ഉന്നത അധികാരി എന്ന് പറയുന്നത് ആരാണ്? പരമാത്മാവാണ്. ആ പരമാത്മാവിന്റെ ഇച്ഛയിലാണ്. ഇപ്പൊ നമ്മളൊരു തെറ്റായിട്ടുള്ള കാര്യം നമ്മൾക്ക് ചെയ്യണമെന്ന് വിചാരിച്ചോളൂ. ഇപ്പൊ നമ്മൾക്ക് പണത്തിന്റെ ആവശ്യമുണ്ട്, മറ്റൊരാളുടെ വീട്ടിൽ പോയിട്ട് നമ്മൾ കൊള്ളയടിക്കണം എന്ന് വിചാരിച്ചാലും കൂടി ആ കൊള്ളയടിക്കുന്നത് പ്രോപ്പറായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ ആരെ സാങ്ഷൻ വേണം? പരമാത്മാവിന്റെ സാങ്ഷൻ വേണം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഭഗവാൻ അറിയാതെ നമ്മൾ ചെയ്യുന്നു എന്നുള്ളതല്ല, ഭഗവാൻ അറിയുന്നുണ്ട്. പക്ഷെ എന്താണ്, ഭഗവാൻ പറഞ്ഞു തന്നു ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നുള്ളത്. പക്ഷെ നമ്മൾക്ക് ഒരു മൈന്യൂട്ട് ആയിട്ടുള്ള നമ്മൾക്ക് ഒരു അധികാരം തന്നിട്ടുണ്ട് നിങ്ങളുടെ ഇച്ഛയ്ക്കനുസരിച്ച്. ഭഗവാൻ എപ്പോഴും നമ്മൾ ഭഗവത്ഗീതയിലും എന്താണ് കണ്ടത്? അർജുനനോട് ഉപദേശിച്ചു കഴിഞ്ഞു കഴിഞ്ഞിട്ട് എന്താണ് പറഞ്ഞത്? അർജുന, ഇനി നീ തീരുമാനിക്കൂ എന്നാണ് പറഞ്ഞത് അല്ലെ? അപ്പൊ ആ സ്വാതന്ത്ര്യം ആർക്കാണ് തന്നിട്ടുള്ളത്? ജീവസത്തയ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ആ ജീവസത്തയാണ് തീരുമാനിക്കുന്നത് ഏതാണ് ചെയ്യേണ്ടത് ഏതാണ് ചെയ്യേണ്ട എന്നുള്ളത്. അപ്പൊ ചെയ്യേണ്ടാത്ത കാര്യമാണ് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭഗവാൻ സമ്മതിച്ചു തരും. ഓക്കെ, വേറെ നിങ്ങൾ അനുഭവിച്ചു പഠിക്കൂ എന്ന് പറയില്ല ചിലവർ. എന്താ പറയാ, കണ്ടാൽ മനസ്സിലാവുന്നില്ല, പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നുണ്ടെങ്കിൽ അവസാനം എന്താ? കണ്ടാൽ പഠിച്ചില്ലെങ്കിൽ എന്താണ്? കൊണ്ടാൽ പഠിക്കും എന്നല്ലേ പറയാ. അപ്പൊ അതുപോലെ തന്നെ അനുഭവിച്ചു തന്നെയാണ്. അപ്പൊ അതാണ്. അപ്പൊ നമ്മൾക്ക് ഏറ്റവും ആദ്യം വാർണിംഗ് തരും ഉള്ളില്, ഇത് തെറ്റാണ്, ഇത് ചെയ്യുന്നത് ശരിയാണെന്ന് തോന്നുന്നില്ല എന്നൊക്കെ. പക്ഷെ നമ്മൾക്കത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇല്ലാണ്ട് അതൊക്കെ നമ്മൾക്ക് ഉള്ളിൽ പലതും തോന്നും. പക്ഷെ ഇത് ചെയ്യേണ്ടതാണ് എന്ന രീതിയിൽ നമ്മൾ ചെയ്തിട്ട് തെറ്റായിട്ട് വരുമ്പോ അതിന്റെ ഫലങ്ങൾ നമ്മൾ അനുഭവിക്കണം എന്നുള്ളത് മാത്രം. അപ്പൊ അതിന് ആ സമയത്ത് ഭഗവാനെ ബ്ലെയിം ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളതാണ്.
നമ്മുടെ അന്വേഷണത്തിന്റെ ഈ ആശയത്തിന്മേൽ താഴെ പറയുന്ന ചോദ്യങ്ങൾ പരിഗണിക്കാം. ഒരു വശത്ത് നമ്മുടെ കാഴ്ചകളും അനുഭവങ്ങളും കർമ്മങ്ങളും എല്ലാം ഭൗതിക പ്രകൃതിയുടെ ഏർപ്പാടുകളാൽ നിയന്ത്രിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നാം തിരിച്ചറിയുന്നുവെങ്കിലും ഞാൻ കാണുന്നു, ഞാൻ ചെയ്യുന്നു എന്നെല്ലാം നാം സാമാന്യമായി വിചാരിക്കുകയും പറയുകയും ചെയ്യുന്നു. ആകയാൽ ആത്മാവിനെ നാം ഭൗതിക ശരീരവുമായി താതാത്മ്യപ്പെടുത്തുന്നതിനാൽ നമ്മുടെ കാഴ്ചയ്ക്കും അനുഭവങ്ങൾക്കും പ്രവർത്തിക്കും അനുസരിച്ചുള്ള ഭൗതിക കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന് നാം പറയുന്നു. കൂടാതെ നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പരമാത്മാവ് നമ്മെ നയിക്കുകയും ആവശ്യങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞത്, നമ്മൾ ആഗ്രഹിക്കുന്നു അല്ലെ. അപ്പൊ നമ്മൾ എന്താ വിചാരിക്കുന്നത്, എനിക്ക് ഇഷ്ടപ്പെട്ടു, ആ സാധനം എനിക്ക് വന്നിട്ട് സ്വായത്തമാക്കണം, സ്വന്തമാക്കണം എന്നുള്ള ഒരു ആഗ്രഹം നമ്മളുടെ ഉള്ളിൽ വരുമ്പോ അതിനാര് സാങ്ഷൻ ചെയ്യുന്നു? പരമാത്മാവ് സാങ്ഷൻ ചെയ്തു തരുന്നു. ബുദ്ധിയുടെ രൂപത്തിലുള്ള പരമാത്മാവിന്റെ മാർഗനിർദ്ദേശത്തെ നാം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നാം ഈ ശരീരമല്ല എന്ന ആശയത്തിൽ പ്രവർത്തിക്കുകയോ അല്ലെങ്കിൽ തെറ്റായ തിരിച്ചറിവിൽ കർത്താവും ഭോക്താവും തന്നെയാണെന്ന മനോരാജ്യത്തിൽ തുടരുകയോ ചെയ്യാം. അപ്പൊ അതിനുള്ള സ്വാതന്ത്ര്യം നമ്മൾക്കാണ് തന്നിട്ടുള്ളത്. നമ്മൾ തടസ്സ ശക്തിയിലാണുള്ളത്. ഒന്നിലെ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അന്തരംഗ ശക്തിയിലെ ഭഗവാൻ പറയുന്നത് അനുസരിച്ച് നമ്മൾക്ക് എന്ത് ചെയ്യാം? ഭക്തി ചെയ്ത് ഭഗവാന്റെ അടുത്തേക്ക് പോവാം, എല്ലാം ഭഗവാന് സമർപ്പിച്ചിട്ട് ചെയ്തിട്ട്. അല്ലാന്നുണ്ടെങ്കിലോ ഞാനാണ് ചെയ്യുന്നത്, ഇവിടെ ഭഗവാന്റെ ഒരു കൺസെപ്റ്റേ വരുന്നില്ല, എന്റെ ബുദ്ധി കൊണ്ട് ഞാൻ ചെയ്യുന്നു എന്നുള്ള രീതിയിലാണെന്നുണ്ടെങ്കിൽ എന്താണ്? അതാണ് ഭോക്താവും കർത്താവും താൻ തന്നെയാണ് എന്നുള്ള മനോരാജ്യത്തിലാണ് ഇപ്പൊ നമ്മളൊക്കെ ഉള്ളത്. മിക്കവാറും നമ്മൾ ശ്രമിക്കുന്നുണ്ട് ഇപ്പോ അല്ലെ, ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ചെയ്യണം എന്നുള്ളത്. പക്ഷെ ഇതിനു മുമ്പ് വരെ നമ്മൾ എങ്ങനെയായിരുന്നു? ഞാനാണ് ചെയ്യുന്നത്, അതിന്റെ ഫലം എനിക്ക് കിട്ടുന്നു എന്നുള്ള ഒരു ബോധത്തിലാണ് നമ്മൾ ഉണ്ടായിരുന്നത് അല്ലെ. അതാണ് ഇവിടെ പറയുന്നത്, താൻ തന്നെയാണെന്ന് മനോരാജ്യത്തിൽ തുടരുകയോ ചെയ്യാം. അപ്പൊ അതിനുള്ള സ്വാതന്ത്ര്യം നമ്മൾക്കുണ്ട്. നമ്മുടെ അഭിലാഷങ്ങളെ അവിദ്യാപരമായ ഭൗതിക സങ്കല്പത്തിലോ അല്ലെങ്കിൽ യാഥാർത്ഥ്യമായ ആത്മീയ സങ്കല്പത്തിലോ യഥാസ്ഥിതിയിൽ വെക്കുന്നതിന് നമ്മൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഇത് വീണ്ടും അതന്നെ ഒരു സ്ട്രെസ് ചെയ്ത് പറയുകയാണ്. എന്താണ്? അവിദ്യാപരമായ ഭൗതിക സങ്കല്പം എന്ന് പറയുന്നതാണ് നമ്മൾ ഭൗതിക കാര്യങ്ങളിൽ മുഴുകുന്നത് അല്ലെ. എനിക്ക് ബുദ്ധിയുണ്ട്, അതിനനുസരിച്ച് ഞാൻ പ്രവർത്തിക്കുന്നു. എനിക്ക് സൗന്ദര്യമുണ്ട്, അതിനനുസരിച്ചുള്ള പ്രവൃത്തികൾ ഞാൻ ചെയ്യുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ചെയ്യുമ്പോൾ അത് വന്നിട്ട് എന്തായി? അത് ഭൗതികമായി. അതാണ് അവിദ്യാപരമായ കാര്യങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ ഇതൊന്നും ചെയ്യുന്നത് നമ്മളല്ല. ആരാണ് നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത്? ഭഗവാനാണ്. ഭഗവാന്റെ ഇച്ഛയ്ക്കാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കുമ്പോൾ അതെന്തായി? ആത്മീയ സങ്കല്പമായി. പരമ അസ്തിത്വത്തെ, പരമാത്മാവിനെ നമ്മുടെ യഥാർത്ഥ മിത്രവും മാർഗനിർദ്ദേശിയുമായി തിരിച്ചറിയുന്നത് വഴിയും പരമാത്മാവിന്റെ പരമപ്രജ്ഞയോടൊപ്പം നമ്മുടെ ബുദ്ധിയെ കൃത്യമായി യോജിപ്പിക്കുക വഴിയും സത്യമായ ആത്മീയ ധാരണയെ നമുക്ക് അനായാസേന പ്രാപിക്കാൻ കഴിയും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എന്നാൽ ഈ ഭഗവാനെ അനുസരിച്ച് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. എന്ത് വേണം? പരമാത്മാവിനെ നമ്മുടെ സുഹൃത്തായിട്ട്, ഒരു നല്ല സുഹൃത്ത് എപ്പോഴും നമ്മൾക്ക് നല്ല കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞു തരിക അല്ലെ. അപ്പൊ നമ്മുടെ മനസാക്ഷിയിൽ നിന്ന് പറയാണ് ഇത് ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ അത് ചെയ്യണ്ട എന്നാണ് അർത്ഥം. അപ്പൊ പരമാത്മാവിനെ നമ്മൾ മിത്രമായിട്ട് കാണണം. എന്നിട്ട് എന്താണ്? ആ ഉള്ളിൽ നിന്ന് നമ്മൾക്ക് വരുന്ന നിർദ്ദേശങ്ങളൊക്കെ അതേപടി പാലിക്കണം. അങ്ങനെയാണെങ്കിലോ എന്ത് സംഭവിക്കും? നമ്മുടെ ബുദ്ധി എന്ന് പറയുന്നത് എന്തായി? ഈ പരമാത്മാവിന്റെ ബുദ്ധിയായിട്ട് മാറും, ഭഗവാന്റെ ഇച്ഛയായിട്ട് മാറും, ഭഗവാന്റെ നിർദ്ദേശങ്ങളായിട്ട് മാറും. അപ്പൊ ഒരിക്കലും തെറ്റ് സംഭവിക്കില്ല. സത്യമായ ആത്മീയ ധാരണയെ നമുക്ക് അനായാസേന പ്രാപിക്കാൻ കഴിയും. പരമാത്മാവും ജീവാത്മാവും ആത്മാവാകയാൽ ഗുണപരമായി അവ ഏകവും ദ്രവ്യത്തിൽ നിന്നും വിഭിന്നവുമാകുന്നു. ഇത് നമ്മൾ മുമ്പേ പറഞ്ഞതാണ് അല്ലെ. ജീവാത്മാവ് എന്ന് പറയുന്നത് അത് പഞ്ചഭൂതങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണോ? അല്ല, സോറി, ആത്മാവ് എന്ന് പറയുന്നത്, ജീവാത്മാവ് എന്ന് പറയുന്നത് ആണോ? ഇല്ല, അതിന് ഭഗവാന്റെ ഗുണങ്ങളാണ് ഉള്ളത് അല്ലെ. അതുകൊണ്ടാണ് ആത്മാവ് മരിക്കുന്നില്ല. നൈനം ചിന്തന്തി ശസ്ത്രാണി, എന്താണ്? ആയുധങ്ങൾ കൊണ്ട് മുറിക്കാൻ സാധിക്കില്ല, കാറ്റത്ത് പറന്നു പോവില്ല അത് അല്ലെ. അതുപോലെ തന്നെ ഏതിനും അതിനെ ഡിസ്റ്റർബ് ചെയ്യാനായിട്ട്, അഗ്നിയിൽ ദഹിപ്പിക്കാൻ കഴിയില്ല. ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് 2ാമത്തെ അധ്യായം ഭഗവത്ഗീതയിൽ. അത് എന്തുകൊണ്ടാണ്? പഞ്ചഭൂതങ്ങളിൽ നിർമ്മിതമായിട്ടൊരു സാധനമാണ് ആണെന്നുണ്ടെങ്കിൽ അഗ്നിയിലിട്ട് കഴിഞ്ഞാൽ എന്താവും? കരിഞ്ഞു പോകും അല്ലെ. അത് അതിന്റെ കാർബൺ, അതിന്റെ എന്താണ്, വിഭിന്ന ഘടകങ്ങളായിട്ട് മാറും ഒരു അഗ്നിയിലിടുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷേ ആത്മാവിന് അങ്ങനെ സംഭവിക്കുന്നില്ല എന്ന് ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ആത്മാവ് പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിതമല്ല, അത് സച്ചിദാനന്ദ സ്വരൂപമാണ് എന്നുള്ളതാണ്. അപ്രകാരം അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് പരമാത്മാവും വ്യക്തിഗത ആത്മാവും എന്താണ്? ഭൗതിക തലത്തിലുള്ളതല്ല. ശരിക്കും പറഞ്ഞാല് അത് ആത്മീയ തലത്തിലുള്ളതാണ്. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മൾക്ക് ഈ ആത്മാവ്, ജീവാത്മാവ് ഭൗതിക തലത്തിലായിട്ട് അനുഭവപ്പെടുന്നത്? അതിനെ രോഗം ബാധിച്ചിരിക്കുകയാണ്, ഭവരോഗം. എന്ത് രോഗമാണ്? 3 സത്വഗുണങ്ങൾ, മായ ബാധിച്ചിരിക്കുകയാണ് അല്ലെ. അപ്പൊ നമ്മൾക്ക് അസുഖം വരുമ്പോ, ഇപ്പൊ നമ്മൾ ഇതിനു മുമ്പ് പറയാറുണ്ട്, നമ്മൾക്ക് ഒരു ജോണ്ടിസ് വരികയാണെന്നുണ്ടെങ്കിൽ, മഞ്ഞപ്പിത്തം വരുമ്പോ
നമ്മൾക്ക് കരിമ്പിൻ ജ്യൂസ് ഒക്കെ കുടിച്ചു കഴിഞ്ഞാൽ അത് അതിന്റെ മരുന്നായിട്ടാണ് പറയുക. പക്ഷെ അത് കുടിച്ചു കഴിയുമ്പോൾ നമ്മൾക്ക് അത് കയ്പായിട്ടാണ് തോന്നുക. പക്ഷെ അതിന്റെ യഥാർത്ഥ രുചി എന്ന് പറയുന്നത് എന്താണ്? കരിമ്പിൻ ജ്യൂസിന്റെ മധുരമാണ് അല്ലെ? പക്ഷെ നമ്മൾക്ക് കയ്പായിട്ടാണ്. എന്താ കാരണം? നമ്മൾക്ക് അസുഖമുള്ളത് കൊണ്ട്. ഇനി അസുഖം മാറിക്കഴിഞ്ഞാലോ നമ്മൾക്ക് മധുരമായിട്ട് തന്നെ തോന്നും അല്ലെ? അതുപോലെ തന്നെ നമ്മളെയെല്ലാം എന്താണ് ഈ 3 ഗുണങ്ങൾ ബാധിച്ചിരിക്കുന്നത് കൊണ്ട് നമ്മൾ വിചാരിക്കുന്നു നമ്മളാണ് എല്ലാം ചെയ്യുന്നത്, നമ്മൾ ചെയ്യുന്നത് ശരിയാണ് എന്ന് വിചാരിക്കുന്നു എന്നുള്ളതാണ്. വ്യക്തിഗത ആത്മാവ് പരമാത്മാവിന്റെ ആജ്ഞയുടെ പൂർണ്ണ ആശ്രിതനാണ്. എന്തുകൊണ്ടെന്നാൽ ഓരോ കാൽവയ്പിലും കാണുക, കേൾക്കുക, ചിന്തിക്കുക, അനുഭവിക്കുക, ആഗ്രഹിക്കുക മുതലായ എല്ലാ കാര്യങ്ങളിലും പരമാത്മാവിന്റെ ആജ്ഞയെ സർവദാ അനുസരിക്കുന്നവനാണ് ജീവാത്മാവ്. ഇനി മനുഷ്യ സാധാരണമായ ബുദ്ധിയിലൂടെ വീക്ഷിക്കുമ്പോൾ ജഡപദാർത്ഥം, ജീവാത്മാവ്, പരമാത്മാവ് എന്നിങ്ങനെ 3 കാര്യങ്ങൾ ഉണ്ടെന്ന തീരുമാനത്തിൽ നാം എത്തിച്ചേരുന്നു. ഇവിടെ ജഡപദാർത്ഥം എന്ന് പറയുന്നതാണ് നമ്മളുടെ ശരീരം, സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും. ഇനി ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട് അല്ലെ? ഭഗവത്ഗീതയിലോ വൈദിക ജ്ഞാനത്തിലോ കടക്കുന്ന പക്ഷം ദ്രവ്യം, ജീവാത്മാവ്, പരമാത്മാവ് ഇവ 3 പരമദിവ്യോത്തമ പുരുഷനെ ആശ്രയിച്ചിരിക്കുന്നുവെന്ന് കൂടുതലായി മനസ്സിലാക്കാൻ കഴിയും. പരമാത്മാവ് എന്നത് പരമദിവ്യോത്തമ പുരുഷന്റെ സമഗ്ര വിസ്തരണത്തിന്റെ സ്ഥാനീയ പ്രാതിനിധ്യമാണ്. പരമദിവ്യോത്തമ പുരുഷൻ തന്റെ ഭാഗിക പ്രാതിനിധ്യത്തിലൂടെ മാത്രമാണ് ഭൗതിക ലോകത്തിൽ ആധിപത്യം പുലർത്തുന്നതെന്ന് ഭഗവത്ഗീത ഉറപ്പിച്ചു പറയുന്നു. ഈ പരമാത്മാവ് എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ വിസ്തരണമാണ്. ക്ഷീരോദകസായി വിഷ്ണുവാണ് അല്ലെ? അത് ചതുർഭുജ രൂപത്തിലുള്ള ക്ഷീരോദകസായി വിഷ്ണുവാണ് നമ്മളുടെ ഉള്ളിലുള്ളത്. അത് ഭഗവാന്റെ വിസ്തരണം തന്നെയാണ്. അപ്പൊ ഭഗവാന്റെ വിസ്തരണം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ് അല്ലെ? അപ്പം എന്താണ് ഈ ഭൗതിക ലോകത്തില് ഈ ഭഗവാന്റെ പ്രാതിനിധ്യം എന്ന് പറയുന്നത് ക്ഷീരോദകസായി വിഷ്ണുവാണ്. അപ്പൊ ഈശ്വരൻ മഹാനാണ്. ആകയാൽ അവിടുന്ന് കേവലം ജീവാത്മാക്കളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നവൻ മാത്രമാകാൻ കഴിയുകയില്ല. അപ്പൊ ഈശ്വരൻ എന്ന് പറയുന്നത് പരമനിയന്താവാണ്. അതായത് ഈ പ്രപഞ്ചങ്ങൾ മുഴുവൻ സൃഷ്ടിച്ചിട്ടുള്ളത് ഭഗവാനാണ്. ഭൗതിക ലോകം മാത്രമല്ല, ആത്മീയ ലോകവും. ആത്മീയ ലോകത്തിലുള്ള ആൾക്കാരും ഇവിടെ നിത്യസിദ്ധന്മാരായിട്ടുള്ള ആൾക്കാരുണ്ട് അല്ലെ? അതും ആത്മീയ ലോകം എന്ന് പറയുന്നത് നമ്മളുടെ ആത്മീയ ലോകത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് ഭൗതിക ലോകം എന്നുള്ളത്. അപ്പൊ ഈ നമ്മളുടെ ആവശ്യങ്ങൾ നിറവേറ്റൽ മാത്രമല്ല ഭഗവാന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. ആകയാൽ പരമാത്മാവ് പരമനിരപേക്ഷ പുരുഷൻ അഥവാ പുരുഷോത്തമന്റെ സമ്പൂർണ്ണ പ്രാതിനിധ്യമല്ല. അതായത് ഇപ്പൊ ഈ പരമാത്മാവ് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഭഗവാനാണ് നമ്മൾക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താണ്? ആ ഓടക്കുഴൽ ഊതുന്ന ഭഗവാന്റെ വിസ്തരണങ്ങളാണ് ആര്? കാരണോദകസായി വിഷ്ണു എന്ന് പറയുന്നത് ആദ്യത്തെ അതിൽ വരുന്നത് അല്ലെ? അപ്പൊ കാരണോദകസായി വിഷ്ണുവിന്റെ വിസ്തരണമായിട്ടാണ് ആര് വരുന്നത്? ഗർഭോദകസായി വിഷ്ണു വരുന്നത്. അപ്പൊ കാരണോദകസായി വിഷ്ണുവിന്റെ അംശമാണ് ഗർഭോദകസായി വിഷ്ണു. കാരണോദകസായി വിഷ്ണുവിന്റെ അത്രയ്ക്ക് പവർ ആർക്കില്ല? ഗർഭോദകസായി വിഷ്ണുവിനില്ല. മനസ്സിലാവുണ്ടോ പറയണത്? ഇനി ഗർഭോദകസായി വിഷ്ണുവിന്റെ വിസ്തരണമാണ് ആര്? ക്ഷീരോദകസായി വിഷ്ണു എന്ന് പറയുന്നത്. അതായത് ഗർഭോദകസായി വിഷ്ണുവിന്റെ അംശമാണ്. ഓക്കെ, അപ്പോ ഗർഭോദകസായി വിഷ്ണുവിന്റെയും ഒരു ഭാഗമാണ് ആര്? ക്ഷീരോദകസായി വിഷ്ണു. പൂർണ്ണമായിട്ടും ഗർഭോദകസായി വിഷ്ണുവിന്റെ ആ പവർ ആർക്കുണ്ടെന്ന് പറയാൻ പറ്റില്ല, ക്ഷീരോദകസായി വിഷ്ണുവിനുണ്ടെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഈ ക്ഷീരോദകസായി വിഷ്ണു എന്ന് പറയുന്നതാണ് നമ്മുടെ പരമാത്മാവ്. അപ്പൊ ഈ പരമാത്മാവ് എന്ന് പറയുന്നത് പൂർണ്ണമായും ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും ഉൾക്കൊള്ളുന്നു എന്ന് നമ്മൾക്ക് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ. അതായത് 64 ഗുണങ്ങളാണ് കൃഷ്ണന് പറയുക, 60 ഗുണങ്ങളാണ് വിഷ്ണു രൂപത്തിനുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ 4 ഗുണങ്ങൾ എപ്പോഴും ഭഗവാന് കൂടുതലാണ് എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്. അത്തരം ജീവാത്മാവ് പരമാത്മാവിനെ മനസ്സിലാക്കുക എന്നത് ആത്മസാക്ഷാത്കാരത്തിന്റെ ആരംഭഘട്ടമാകുന്നു. പക്ഷെ നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത്? ജീവാത്മാവ് നമ്മളുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ആരാണ്? പരമാത്മാവാണ്. പരമാത്മാവ് സാക്ഷിയാണ്. നമ്മുടെ ഓരോ പ്രവൃത്തിയും തെറ്റായാലും ശരിയായാലും ആര് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്? പരമാത്മാവ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ പ്രതികരണം ആരാണ്? ഇപ്പൊ നമ്മൾ തെറ്റായ ഒരു പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ പ്രതികരണം ആരാണ് നിശ്ചയിക്കുന്നത്? ഇന്ന ശിക്ഷയാണ് ഇവർക്ക് വേണ്ടത്, അല്ലെങ്കിൽ ഇന്ന ജന്മത്തിൽ ഇവർ ഇത് അനുഭവിക്കണം എന്ന് തീരുമാനിക്കുന്നത് പരമാത്മാവാണ്. കാരണം പരമാത്മാവാണ് നമ്മളെ കാണുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു പുണ്യപ്രവൃത്തി ചെയ്യുമ്പോഴും ഇവർക്ക് ഈ നല്ല കാര്യങ്ങൾ ഇവർക്ക് സംഭവിക്കും എന്നുള്ളത് തീരുമാനിക്കുന്നതും ആരാണ്? പരമാത്മാവാണ്. അത്തരം ആത്മസാക്ഷാത്കാരത്തിന്റെ പുരോഗതിയിലൂടെ ബുദ്ധിയുടെയും ആധികാരിക ഗ്രന്ഥങ്ങളുടെയും സഹായത്തോടെയും മുഖ്യമായും ഭഗവത് കൃപയാലും പരമദിവ്യോത്തമ പുരുഷനെ സാക്ഷാത്കരിക്കുവാൻ കഴിയുമാറാകുന്നു. അങ്ങനെ നമ്മുടെ പരമാത്മാവിനെ നമ്മൾ സാക്ഷാത്കരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ പരമാത്മാവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുകയാണെങ്കിൽ എന്തുണ്ടാവും? തീർച്ചയായും ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കും. അത് ഒരു ചവിട്ടുപടി മാത്രമാണ് ഈ പരമാത്മാവിനെ അറിയുക എന്നുള്ളത്. ഭഗവത്ഗീത എന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ചുള്ള പ്രാഥമികമായ വിജ്ഞാനവേദിയും ഭാഗവതം എന്നത് ഭഗവത് ശാസ്ത്രത്തിന്റെ വർദ്ധമാനമായ വർണ്ണനയുമാകുന്നു. അപ്പം അതായത് ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാൻ ആരാണ് നമ്മൾക്ക് പറഞ്ഞു തരാണ് അല്ലെ?
അതിൽ പറഞ്ഞു അഹം സർവസ്യ പ്രഭവു എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അർജുനന് ഭഗവാൻ. ഞാനാണ് ഈ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ചത് എന്ന് പറയുന്നുണ്ട് അല്ലെ. ഭോക്താരം യജ്ഞ തപസ സർവ്വലോക മഹേശ്വരം. ഈ ലോകങ്ങളെ മുഴുവൻ താങ്ങി പിടിച്ചിട്ടുള്ളതാരാണ്? ഞാനാണ്. ഏതേചാംശ കലാപുംസ, എന്റെ ഒരു അംശം മാത്രമാണ് ഈ ഭൗതിക പ്രപഞ്ചം മുഴുവൻ എന്ന് പല പല ശ്ലോകങ്ങളായിട്ട് ഭഗവാൻ നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട് അല്ലെ. ദൈവിഹേഷ ഗുണമയി മമ മായ ദുരത്തിയ, ഈ മായ എന്ന് പറയുന്നത് എന്റെ ശക്തി തന്നെയാണ് എന്ന് പറയുന്നുണ്ട് അല്ലെ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളില് ജന്മകർമ്മ ചമേ ദിവ്യം ഏവം യോവേത്തി തത്വതഃ, ഈ കാര്യങ്ങളെല്ലാം അറിയുന്ന ഒരാളെ ഞാൻ ആത്മീയധാമത്തിലേക്ക് കൂട്ടിയിട്ട് പോവും എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഭഗവത്ഗീത ശ്ലോകങ്ങളിൽ നമ്മൾ ഭഗവാൻ ഇങ്ങനെ ഉറപ്പിച്ച് പറയുന്നുണ്ട്, ഞാൻ തന്നെയാണ് പരമദിവ്യോത്തമ പുരുഷൻ. എന്നെ ആരാധിച്ചു കഴിഞ്ഞാല് മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു എന്ന് പറയുന്നുണ്ട് അല്ലേ. അത് പൂർണ്ണമായും അറിഞ്ഞ് എന്നിൽ അഭയം പ്രാപിക്കുന്ന ആൾക്കാർക്ക്, എന്നെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ട് ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്ന ഓരോരുത്തരും എവിടെ എത്തും? എന്റെ ധാമത്തിലെത്തും. അവർക്ക് ഞാൻ അഭയം കൊടുക്കും, അവർക്ക് ഞാൻ അതിനുള്ള ബുദ്ധിയും കൊടുക്കും അവിടെ എത്താനുള്ളത് എന്ന് ഭഗവാൻ ദദാമി ബുദ്ധിയോഗം എന്ന് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ചുള്ള ഭഗവാനെ കുറിച്ച് അറിയാനുള്ള വിജ്ഞാനവേദി എന്ന് പറയുന്നു. ഇനി ഭാഗവതം എന്ന് പറഞ്ഞതോ അതിന്റെയൊക്കെ ഭഗവാന്മാരുടെ ഭക്തന്മാരിൽ കൂടി ഭഗവാന്റെ ലീലകളിൽ കൂടി നമ്മൾക്കത് വിസ്തരിച്ച് പറഞ്ഞു തരികയാണ് ഓരോരുത്തർ എങ്ങനെ ജീവിക്കണം എന്ന്. അതായത് ഒന്ന് ജ്ഞാനമാണെങ്കിൽ മറ്റത് വിജ്ഞാനാണ്. അതായത് വിജ്ഞാന വേദി എന്നാണ് പറയുന്നത് ആദ്യത്തെ അല്ലെ. മറ്റത് വിജ്ഞാനാണ്. എങ്ങനെയാണ് പ്രാവർത്തികമായിട്ട് ഒരാൾ ഭഗവാനിലേക്ക് എത്തുന്നത് എന്ന് ഓരോ ഭക്തന്മാരുടെ കഥയിൽ കൂടി നമ്മൾക്ക് പറഞ്ഞു തരികയാണ് ഭാഗവതം. ആകയാൽ ഒരു പക്ഷി മറ്റൊരു പക്ഷിയോട് ഒപ്പം ഇരിക്കുന്നത് പോലെ ഒരേ ശരീരവൃക്ഷത്തിലിരിക്കുന്ന ബുദ്ധിയുടെ അനുശാസകന്റെ കൃപയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ദൃഢനിശ്ചയത്തിൽ ഉറച്ചു നിന്നാൽ വേദവിജ്ഞാനത്തിന്റെ പൊരുൾ തീർച്ചയായും നമുക്ക് ദൃഷ്ടിഗോചരമാകും. പിന്നെ പരമദിവ്യോത്തമ പുരുഷൻ വാസുദേവനെ സാക്ഷാത്കരിക്കുന്നതിൽ പ്രയാസമുണ്ടാവുകയില്ല. ആകയാൽ ബുദ്ധിയുള്ള മനുഷ്യൻ അസംഖ്യം ജന്മങ്ങളിൽ ബുദ്ധിയെ പ്രകാരം ഉപയോഗിച്ചതിനു ശേഷം ഭഗവത്ഗീത 7:19 ഉറപ്പിച്ച് പറയുന്നത് പോലെ വാസുദേവന്റെ ചരണാരവിന്ദങ്ങളിൽ സ്വയം ശരണാഗതി പോകുന്നു. അപ്പൊ എന്താണ് വേണ്ടത്? നമ്മൾ ഒരു വൃക്ഷത്തിലിരിക്കുന്ന രണ്ട് പക്ഷികളെ പോലെയാണ് ആത്മാവും പരമാത്മാവും. അപ്പം ആത്മാവ് എന്ത് ചെയ്യണം? അപ്പുറത്തെ പക്ഷിയുടെ പറയുന്ന കാര്യങ്ങൾ കേൾക്കണം. അപ്പൊ പരമാത്മാവിനെ തിരിഞ്ഞു നോക്കി പരമാത്മാവിന്റെ ആജ്ഞ എന്താണോ അതിന് അനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാല് അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. പരമാത്മാവിനോട് നമ്മൾ എന്ത് പ്രാർത്ഥിക്കണം? എന്റെ കാര്യങ്ങൾ എനിക്ക് ശരിയായ മാർഗനിർദ്ദേശം തരണം, തെറ്റായ വഴിയിൽ കൂടി എന്നെ നയിക്കരുത്, എന്നെ ഭഗവാന്റെ ആ പാദങ്ങളിൽ എത്തിക്കണം എന്നുള്ള ഒരു പ്രാർത്ഥന നമ്മൾ വെക്കുമ്പോൾ തീർച്ചയായിട്ടും പരമാത്മാവ് പിന്നെ നമ്മളെ ശരിയായ രീതിയിൽ നയിച്ചുകൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് പോവാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോ. നമോ ഓം നമോ ഭഗവതേ വാസുദേവായ, വാസുദേവായ, ഓം നമോ നമോ ഭഗവതേ ഭഗവതേ വാസുദേവായ, നമോ നമോ ഭഗവതേ വാസുദേവായ. തസ്മാത് സർവാത്മനാ രാജൻ ഹരി സർവത്ര സർവദാ. തസ്മാത് സർവാത്മനാ രാജൻ ഹരി സർവത്ര സർവദാ. ശ്രോതവ്യ കീർത്തിതവ്യശ്ച സ്മർത്തവ്യോ ഭഗവാൻ നൃണാം. ശ്രോതവ്യ കീർത്തിതവ്യോ ഭഗവാൻ ആകയാൽ സർവ എല്ലാം ആത്മന ആത്മാവ് രാജൻ ഹേ രാജാവേ ഹരിഹി ഭഗവാൻ സർവത്ര സർവത്ര സർവദാ എപ്പോഴും ശ്രോതവ്യഃ ശ്രവിക്കണം, കീർത്തിതവ്യഃ പ്രകീർത്തിക്കുക, സ്മർത്തവ്യഃ സ്മരിക്കുക. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ പ്രണാം മനുഷ്യരാൽ വിവർത്തനം. ആകയാൽ അല്ലയോ രാജാവേ, ഓരോ മനുഷ്യനും എവിടെയും എല്ലായ്പ്പോഴും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഹരിയെ കുറിച്ച് കേൾക്കുകയും കീർത്തിക്കുകയും സ്മരിക്കുകയും ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അപ്പൊ എന്താ വേണ്ടത്? ഇനി അവസാന കൺക്ലൂഷൻ. ഇപ്പൊ പരമാത്മാവിനെ പറഞ്ഞു, ആദ്യം എന്താണ് വിരാട് രൂപമാണ് പറഞ്ഞത് അല്ലെ. ഇനി പരമാത്മാവിനെ ധ്യാനിക്കണം എന്ന് പറഞ്ഞു. ഇനി അവസാനം എന്താണ് പറയുന്നത്? ഭക്തിയുടെ സേവനങ്ങൾ എങ്ങനെ ചെയ്യണം എന്നുള്ളത് പറയുകയാണ്. ഭാവാർത്ഥം ശ്രീലാ പ്രഭുപാദിക്ക് ജയ്. ഇപ്പൊ ഇനി ഭക്തിയോഗത്തിലാണ് നമ്മൾ വന്നു നിൽക്കുന്നത്. ശ്രീ ശുകദേവ ഗോസ്വാമി ഈ ശ്ലോകത്തെ തസ്മാത് അഥവാ ആകയാൽ അക്കാരണത്താൽ എന്ന പദത്തിൽ ആരംഭിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ മോക്ഷത്തിന് ഭക്തിയോഗം എന്ന ഉദാത്തമായ പ്രക്രിയയേക്കാൾ വരിഷ്ഠമായ ഒരു ശുഭമാർഗവുമില്ലെന്ന് അദ്ദേഹം നേരത്തെ മുൻ ശ്ലോകങ്ങളിൽ പ്രസ്താവിച്ചു കഴിഞ്ഞു. ശ്രവണം, സ്മരണം, കീർത്തനം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം എന്നീ വിവിധ രീതികളിൽ ഭക്തർ ഭക്തിയോഗം പരിശീലിക്കുന്നു. അപ്പൊ ഇനി എന്താണ് പറയുന്നത്? നമ്മുടെ കലിയുഗത്തില് ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗം ഏതാണ്?
ഭക്തി സേവനങ്ങൾ ചെയ്യുക ഭഗവാന് എന്നുള്ളതാണ്. അത് എങ്ങനെ ചെയ്യണം? നവവിധ ഭക്തിയിൽ കൂടി. നവവിധ ഭക്തി എല്ലാ രീതിയിലും ശ്രവണം. ഇപ്പൊ നമ്മൾ ഈ നവവിധ ഭക്തി ഒരുമിച്ച് ചെയ്തിരുന്ന ആളാരാണ്? ഹരേ കൃഷ്ണ. അംബരീഷ് മഹാരാജാവാണ് അല്ലെ? അപ്പൊ എന്താണ്, എല്ലാം നമ്മൾക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഇതിൽ ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിന്നാൽ കൂടി, ശ്രവണത്തിൽ മാത്രം ഉറച്ചു നിന്നാലും, അല്ലെങ്കിൽ സ്മരണത്തിൽ മാത്രം ഉറച്ചു നിന്നാലും, അല്ലെങ്കിൽ കീർത്തനത്തിൽ മാത്രം ഉറച്ചു നിന്നാലും, ഏതെങ്കിലും ഒന്ന് നമ്മള് ഒരു ഇമ്പോർട്ടന്റ് ആയി എടുത്തു കഴിഞ്ഞിട്ട് അതിൽ ഭഗവാനെ ആ രീതിയിൽ എപ്പോഴും ധ്യാനിക്കുകയാണെങ്കിൽ കൂടി നമുക്ക് എവിടെ എത്താന്നാ പറയുന്നത്? ഭഗവാന്റെ അടുത്ത് എത്താം എന്നാണ് പറയുന്നത്. ഈ 9 വിധ അനുഷ്ഠാന മാർഗങ്ങളും ആധികാരികമാണ്. അവ മുഴുവനായോ ഭാഗികമായോ ഏതെങ്കിലും ഒന്ന് അനുഷ്ഠിക്കുക വഴിയോ ഒരു ആത്മാർത്ഥ ഭക്തന് ഇച്ഛിച്ച ഫലം പ്രാപിക്കാൻ കഴിയും. എന്നാൽ ഈ നവവിധ ഭക്തിയിൽ ആദ്യത്തേതായ ശ്രവണമാണ് ഭക്തിയോഗത്തിലെ പരമപ്രധാനമായ പ്രവൃത്തി. യഥോചിതവും പര്യാപ്തവുമായ ശ്രവണമില്ലാതെ ആർക്കും മറ്റുള്ളവയിലൂടെ യാതൊരു പുരോഗതിയും ഉണ്ടാക്കുവാൻ സാധ്യമല്ല. പരമപുരുഷന്റെ ശക്തമായ അവതാരം വ്യാസദേവനെ പോലെയുള്ള ആധികാരികമായ വ്യക്തികൾ രചിച്ച എല്ലാ വൈദിക ഗ്രന്ഥങ്ങളും ശ്രവണത്തിന് സുലഭമാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് എസ്പെഷ്യലി കലിയുഗത്തിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഭൗതിക കാര്യങ്ങളിൽ ഒരുപാട് മുഴുകിയിരിക്കുന്ന ആൾക്കാരാണ് അല്ലെ. നമുക്ക് ഒരുപാട് സമയമില്ല. അപ്പൊ അധികം ആൾക്കാരും ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്. പണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടമ്മമാരാണെങ്കിൽ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ആൾക്കാരായിരിക്കും. ഇപ്പൊ അധികം ആൾക്കാർ എന്താണ്, അവരും ജോലിക്ക് പോകുന്നുണ്ടായിരിക്കും. മക്കളുടെ കാര്യം നോക്കണം, വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കണം. ആൻഡ് നമ്മൾക്കുള്ള സമയത്തിനാണ് ആകെ കൂടി മാക്സിമം നമ്മൾ കിട്ടുന്നത് 100 കൊല്ലാണ്. ആ 100 കൊല്ലത്തിൽ തന്നെ നമ്മൾ ഉറങ്ങിക്കഴിക്കുന്ന സമയം എത്രയുണ്ട്? ഒരു 8 മണിക്കൂർ എങ്കിലും ദിവസം ഒരു ഉറങ്ങുന്നുണ്ടായിരിക്കും അല്ലെ. ബാക്കി നമ്മൾക്ക് കിട്ടുന്ന സമയം എത്രയാണ്? 8 മണിക്കൂർ പോയി കഴിഞ്ഞാൽ 16 മണിക്കൂറാണ്. ഈ 16 മണിക്കൂറിൽ നമ്മൾ ഒരു 10 മണിക്കൂറോ 12 മണിക്കൂറോ പല ജോലികളിലായിട്ട് മുഴുകുകയാണ് ചെയ്യുന്നത് അല്ലെ. അങ്ങനെയല്ലേ ചെയ്യുന്നത്? അതിനുശേഷം ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾക്ക് ഒരു അരമണിക്കൂർ പോലും നമുക്ക് വെക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഇന്നത്തെ ആധുനിക ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് എന്താണ്? ശ്രവണമാണ്. അപ്പൊ ശ്രവണം എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മള് ഒരു അടുക്കളയില് കിച്ചണിൽ വന്നു കഴിഞ്ഞിട്ട് ജോലി ചെയ്യുമ്പോഴും നമ്മൾക്ക് ഏതെങ്കിലും ഒരു കീർത്തനം വെച്ചിട്ട് കേൾക്കാം അല്ലെ ഭഗവാന്റെ. അതോടൊപ്പം നമുക്ക് കേട്ടുകൊണ്ടിരിക്കാം. അതുപോലെ തന്നെ ഏതെങ്കിലും നമ്മൾക്കിപ്പോ ഇതുപോലെ നിങ്ങളുടെ ക്ലാസ്സുകൾ കേൾക്കുന്നു, രണ്ടാമതൊരു തവണയും കൂടി കേൾക്കണം എന്നുണ്ടെങ്കിൽ വരിഷ്ഠരായിട്ടുള്ള പലരുടെയും വീഡിയോകൾ നമ്മൾക്ക് കിട്ടും ഈ യൂട്യൂബിലൊക്കെ. അതിൽ ഏതെങ്കിലും ഒന്ന് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾക്ക് കേട്ടുകൊണ്ടിരിക്കാം. നമ്മൾ പണികളിൽ ഇടയ്ക്കൂടെ തന്നെ, അത് ഇരുന്ന് കേൾക്കണം എന്നല്ല പറയുന്നത്. ഇതൊക്കെ വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ എന്ത് ചെയ്യും? നമ്മുടെ ആത്മീയ പുരോഗതിക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഈ ശ്രവണം കൊണ്ട് തന്നെ നമ്മൾ നിരന്തരമായിട്ട് പ്രഭുപാദയുടെ ലെക്ചേഴ്സ് ഒരുപാടുണ്ട്. ആ ലെക്ചേഴ്സ് കൂടെ ഡെയിലി ഓരോ 10 മിനിറ്റ് 15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു ശ്ലോകം നമ്മൾക്ക് ഒരു 5 മിനിറ്റ് വെച്ച് കഴിഞ്ഞിട്ട് വായിക്കുക, അല്ലെങ്കിൽ വേറൊരാൾ പറയുന്നത് കേൾക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മൾക്ക് എന്തുണ്ടാവും? ആ ആത്മീയ പുരോഗതി ഉണ്ടാവുന്നതാണ്. അപ്പൊ ശ്രവണമാണ്. അപ്പൊ അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് എന്താണെന്നുണ്ടെങ്കിൽ, എന്താണ് നമ്മൾ കേൾക്കുന്നത് അതാണ് നമ്മൾ അല്ലെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഡെയിലി നമ്മൾ എന്താണ് കേട്ടുകൊണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിന്റെ എഫക്റ്റ് ആണ് നമ്മൾക്ക് ഉണ്ടാവുന്നത്. നമ്മൾ അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞു പണ്ട് ഒരു സീരിയലുകളിലൊക്കെ നമ്മൾ കാണുന്ന ആൾക്കാരാണെങ്കിൽ അതിലത്തെ കഥാപാത്രങ്ങള് അവര് എന്താണ് സംസാരിക്കുന്നത് അതൊക്കെ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും. ഇപ്പൊ നമ്മൾ എന്നും നല്ല കാര്യങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചോളൂ, നല്ല രീതിയിൽ സംസാരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഒരു മാസം നമ്മൾ അങ്ങനത്തെ ഒരു സത്സംഗത്തിലാണ് ഇരിക്കണമെന്നുണ്ടെങ്കിൽ അതേ രീതിയിലാണ് നമുക്ക് സംസാരം വരിക. അപ്പൊ പക്ഷെ ഒരു എപ്പോഴും ദേഷ്യപ്പെടുന്ന ഒരു ഫാമിലിയില് അച്ഛനും അമ്മയും എപ്പോഴും കുറ്റം കണ്ടുപിടിക്കുന്നു, ദേഷ്യപ്പെടുന്നു, അങ്ങനത്തെ ഒരു രീതിയിലാണെങ്കിൽ ആ മക്കളും സംസാരവും അങ്ങനെ തന്നെയാണ് വരിക, ആരോഗ്യന്റ് ആയിട്ടാണ് വരിക. അപ്പൊ ശാന്തമായിട്ട് സംസാരിക്കുന്ന ഒരമ്മയാണ് അച്ഛനാണെന്നുണ്ടെങ്കിൽ മക്കളും ശാന്തമായിട്ടാണ് സംസാരിക്കുക. തിരിച്ച് അതല്ല, നമ്മൾക്ക് ദേഷ്യം വരുമ്പോൾ നമ്മൾ വായ തോന്നിയതൊക്കെ വിളിച്ച് പറയുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് തിരിച്ചു അതുപോലെയായിരിക്കും. അവർ അതുപോലെ ദേഷ്യപ്പെട്ടിട്ടാണ് സംസാരിക്കുക അല്ലെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് മ്യൂട്ടിലിരിക്കണേ. അതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ കേൾക്കുന്നതാണ് നമ്മൾ. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ശ്രവണം എത്രത്തോളം നമ്മൾ കൂടുതൽ ഉണ്ടാവുന്നുവോ അതിനനുസരിച്ചുള്ള നമ്മളുടെ ഉള്ളിലുള്ള മാലിന്യങ്ങള് വളരെ വേഗം അത് നീക്കം ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. യഥോചിതവും പര്യാപ്തവുമായ ശ്രവണമില്ലാതെ ആർക്കും മറ്റുള്ളവയിലൂടെ യാതൊരു പുരോഗതിയും ഉണ്ടാക്കുവാൻ സാധ്യമല്ല. പരമപുരുഷന്റെ ശക്തമായ അവതാരം വ്യാസദേവനെ പോലെയുള്ള ആധികാരികമായ വ്യക്തികൾ രചിച്ച എല്ലാ വൈദിക ഗ്രന്ഥങ്ങളും ശ്രവണത്തിന് സുലഭമാണ്. അവ ഭഗവാൻ തന്നെയാണ് സർവ്വതിന്റെയും പരമാത്മാവെന്ന് തീർച്ചപ്പെടുത്തിയിട്ടുള്ളതാകയാൽ സർവദാ അവിടെ നിന്നെ സ്മരിക്കുകയും പ്രകീർത്തിക്കുകയും വേണം. മനുഷ്യരുടെ സവിശേഷ ധർമ്മമാണത്. മനുഷ്യൻ സർവ്വവ്യാപിയായ ഭഗവാനെ കുറിച്ച് ശ്രവിക്കുന്നത് ഉപേക്ഷിക്കുമ്പോൾ മനുഷ്യനിർമ്മിതമായ യന്ത്രങ്ങളാൽ പ്രക്ഷേപണം ചെയ്യപ്പെടുന്ന നിരർത്ഥകമായ ശബ്ദങ്ങൾക്ക് ഇരയായി തീരുന്നു. ഇപ്പൊ എന്താണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഭഗവത്ഗീതയിൽ നമ്മൾ ശ്ലോകങ്ങൾ വായിക്കുകയാണെങ്കിലും നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ചൊല്ലുകയാണെങ്കിലും ഭഗവാന്റെ ഓരോ നാമവും നാംനാ മകാരി ബഹുധാ നിജ സർവശക്തി തത്രാർപ്പിത
നിയമിത സ്മരണേന കാലക. അതിലെന്താണ് പറയുന്നത്? ശിക്ഷാഷ്ടകത്തിന്റെ 2ാമത്തെ ശ്ലോകം എല്ലാവർക്കും അറിയുന്നതാണ് അല്ലെ. അതിലെന്താ പറയണെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ആ ശക്തികൾ മുഴുവൻ ഏതിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്? ഭഗവാന്റെ വ്യത്യസ്ത നാമങ്ങളില്. അപ്പൊ ആ നാമങ്ങൾ നമ്മൾ ചൊല്ലുമ്പോ ഇപ്പൊ ഈ ഓരോ ശ്ലോകങ്ങൾ നമ്മൾ പറയുമ്പോഴും ഭഗവാന്റെ നാമം അതിൽ വരുന്നുണ്ട് അല്ലെ. അതുപോലെ തന്നെ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും അത് അതീന്ദ്രിയ ശബ്ദമാണ്, നമ്മളുടെ ഭൗതികമായ നിരർത്ഥകമായ ശബ്ദങ്ങളല്ല എന്നുള്ളത് മനസ്സിലാക്കണം. അതാണ് പറയുന്നത്. അപ്പൊ അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്നില്ല, സ്മരിക്കുന്നില്ല, ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നിരർത്ഥകമായ ഭൗതിക ശബ്ദങ്ങളിലാണ് മുഴുകുന്നത്. അത് ഒരിക്കലും നമ്മളുടെ മാലിന്യങ്ങളെ കൂട്ടുക അല്ലാണ്ട് കുറയ്ക്കില്ല എന്നുള്ളതാണ്. ഭഗവത് യന്ത്രങ്ങളെ യഥോചിതം പ്രയോജനപ്പെടുത്താമെന്നതിനാൽ യന്ത്രങ്ങൾ മോശമൊന്നുമല്ല. എന്നാൽ യന്ത്രങ്ങൾ അസാൻമാർഗികമായി ഉപയോഗിക്കുന്നതിനാൽ അത് മാനവ സംസ്കാരത്തിന്റെ ദ്രുതഗതിയിലുള്ള അധപ്പതനത്തിന് വഴിയൊരുക്കുന്നു. ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം പോലുള്ള ശാസ്ത്രഗ്രന്ഥങ്ങൾ ശ്രവണത്തിനായി രചിക്കപ്പെട്ടവയാകയാൽ അവയെ ശ്രവണം ചെയ്യുക എന്നത് മനുഷ്യന്റെ കർത്തവ്യമാണെന്ന് ഇവിടെ പറയുന്നു. മനുഷ്യരൊഴികെയുള്ള മറ്റൊരു ജീവജാലത്തിനും അത്തരം വേദഗ്രന്ഥങ്ങൾ ശ്രവിക്കാനുള്ള കഴിവില്ല. മനുഷ്യജന്മത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാവേണ്ട. ഇപ്പോ നമ്മൾക്ക് ഒരു വേദഗ്രന്ഥങ്ങൾ നമ്മൾ പഠിക്കാനാണെന്നുണ്ടെങ്കിലും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനാണെന്നുണ്ടെങ്കിലും ആ അന്തരംഗ ശക്തിയിലേക്ക് പോകാനുമായിട്ടുള്ള കഴിവ് ഓൺലി ഏതു ജന്മത്തിലാണ് നമ്മൾക്ക് തന്നിട്ടുള്ളത്? മനുഷ്യജന്മത്തിൽ മാത്രമാണല്ലോ. മൃഗങ്ങൾക്ക് സാധിക്കില്ല അല്ലെ. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ എത്രയോ വിലപിടിച്ചൊരു ജന്മമാണ് നമ്മൾക്ക് ലഭിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ ആലോചിക്കണം. വേദസാഹിത്യങ്ങളുടെ ശ്രവണത്തിന് മനുഷ്യ സമൂഹം സ്വയം ചെവി കൊടുക്കുന്ന പക്ഷം സമൂഹത്തിന്റെ നിലവാര തകർച്ചയ്ക്ക് വഴിയൊരുക്കുന്ന അധാർമികരാൽ പ്രചരിപ്പിക്കപ്പെടുന്ന അധാർമിക ശബ്ദങ്ങൾക്ക് സമൂഹം ഒരിക്കലും ഇരയായി തീരുകയില്ല. അതാണ് ഇപ്പൊ നമ്മള് ആ ഭഗവാന്റെ ശബ്ദങ്ങൾക്ക് ആണ് ചെവി കൊടുക്കുന്നത്, പരമാത്മാവിന്റെ ശബ്ദത്തിനാണ് ചെവി കൊടുക്കുന്നത് എങ്കിൽ ഒരിക്കലും എന്താണ് അധാർമിക ശബ്ദങ്ങൾക്ക്, അതായത് തെറ്റായ കാര്യങ്ങൾക്ക്, തെറ്റായ പ്രവണതകൾക്ക് നമ്മൾ കൂട്ടുനിൽക്കില്ല, അതിനിരയായി തീരില്ല എന്നാണ് പറയുന്നത്. കീർത്തനത്താൽ ശ്രവണം ദൃഢമാക്കപ്പെടുന്നു. ശരിയായ സ്രോതസ്സിൽ നിന്നും ഉചിതമായി ശ്രവിക്കുന്ന ഒരുവൻ സർവ്വവ്യാപിയായ ഭഗവാനെ കുറിച്ച് പൂർണ്ണബോധ്യമുള്ളവനായി തീരുകയാൽ അപ്രകാരം ഭഗവാനെ പ്രകീർത്തിക്കുന്നതിൽ ഉത്സുകനായി തീരുന്നു. രാമാനുജാചാര്യൻ, മധ്വാചാര്യൻ, ശ്രീ ചൈതന്യ മഹാപ്രഭു, സരസ്വതി ഠാക്കൂർ തുടങ്ങിയ മഹാചാര്യന്മാരും മറ്റു രാജ്യങ്ങളിൽ മുഹമ്മദ് നബി, യേശു ക്രിസ്തു തുടങ്ങിയവർ പോലും സർവത്ര സർവദാ കീർത്തനത്തിലൂടെ ഭഗവാനെ സാർവത്രികമായി പ്രകീർത്തിച്ചു. ഭഗവാൻ സർവ്വവ്യാപിയാകയാൽ അവിടെ നിന്നെ സർവത്ര സർവദാ പ്രകീർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ഭഗവാനെ പ്രകീർത്തിക്കുന്ന പ്രക്രിയയിൽ കാലദേശങ്ങളുടെ പരിമിതികളില്ല. ഇതിനെ സനാതന ധർമ്മം അഥവാ ഭാഗവത ധർമ്മം എന്ന് വിളിക്കുന്നു. അപ്പൊ എന്താണ് ഭാഗവത ധർമ്മം എന്ന് പറയുന്നത്? ഓരോ നിമിഷവും നമ്മൾ ഭഗവാനെ സ്മരിക്കുക, ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലുക, മനസ്സിൽ ചൊല്ലിക്കൊണ്ടിരിക്കുക ഓരോ പ്രവൃത്തി ചെല്ലുമ്പോഴും. അപ്പൊ എന്താ ഉണ്ടാവുന്നത്? നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കപ്പെടുന്നു, അതോടൊപ്പം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളും ശുദ്ധീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അതിന് പ്രത്യേക എഫേർട്ട് ആവശ്യമില്ല. ഞാൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് ആലോചിക്കേണ്ട ആവശ്യമില്ല. നാമം ചൊല്ലിയിട്ടാണ് നമ്മളൊരു പ്രവൃത്തി ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ തെറ്റ് വരില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. സനാതനം എന്നാൽ ശാശ്വതം, സർവദാ സർവത്ര എന്നർത്ഥം. ഭാഗവത എന്നാൽ ഭഗവാന്റേതായിരിക്കുന്ന അഥവാ ഭഗവാനെ സംബന്ധിച്ചതായിരിക്കുന്ന എന്ന അർത്ഥം. സർവകാലദേശങ്ങളുടെയും അധിപൻ ഭഗവാനാണ്. ആകയാൽ ഭഗവാന്റെ പവിത്രനാമം ലോകത്തിലെവിടെയും എപ്പോഴും ശ്രവിക്കുകയും സ്മരിക്കുകയും പ്രകീർത്തിക്കുകയും വേണം. ലോകത്തിലെ സർവമാന ജനങ്ങളും അതീവ ഉത്കണ്ഠയോടെ കാത്തിരിക്കുന്ന സമാധാനവും സമൃദ്ധിയും അത് കൊണ്ടുവരും. മുകളിൽ പ്രസ്താവിച്ച പോലെ ച എന്ന പദം ഭക്തിയോഗത്തിലെ മറ്റെല്ലാ പ്രക്രിയകളെയും ഉൾക്കൊള്ളുന്നു. അപ്പൊ ഇതിലെല്ലാ അതായത് നവവിധ ഭക്തിയിൽ കൂടി ഏതാണോ നമ്മൾക്ക് സൗകര്യം, എല്ലാം ചെയ്യാൻ പറ്റിയ അത്രയും ഉത്തമം. കാതുകൾ എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാന്റെ കഥകൾ കേൾക്കാനായിട്ട്, കീർത്തനങ്ങൾ കേൾക്കാനായിട്ട്, നാവ ഭഗവാനെ കുറിച്ച് പ്രകീർത്തിക്കാനായിട്ട്. കൈകൾ എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാനെ അലങ്കരിക്കാനായിട്ട്. കാലുകൾ എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവത് ധാമത്തിലേക്ക് പോകാനായിട്ട്, അമ്പലങ്ങളിലേക്ക് പോകാനായിട്ട്. ഇങ്ങനെയെല്ലാം മനസ്സെന്തിനു വേണ്ടിയിട്ടാണ്? എപ്പോഴും ഭഗവാന്റെ സ്മരണ കൊണ്ടുവരാനായിട്ട്. ഇങ്ങനെ ഓരോ അവയവങ്ങളും നമ്മൾ ഭഗവാന്റെ ആ ഒരു ഇതിനു വേണ്ടിയിട്ട്, സ്മരണയ്ക്ക് വേണ്ടിയിട്ട്, പ്രകീർത്തിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്താ സംഭവിക്കുന്നത്? വേറെ ചിന്തകളൊന്നും നമ്മൾ വരില്ല. നമ്മൾ വേറെ പ്രവൃത്തികൾ ചെയ്യുന്നില്ല എന്നല്ല, ഓരോ പ്രവൃത്തിയിലും ഭഗവാന്റെ ചിന്തയാണ് നമ്മുടെ മുമ്പിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 37. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോളൂ കേട്ടോ. നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ. വന്ദിയേ ഭഗവത ആത്മസദാം, സോറി, കഥാമൃതം ശ്രവണകുടേഷു സംപ്രദം പുനന്ദിതേ വിഷയവിദൂഷിതാശയം
ചരണ സരോരുഹാന്തികം പന്തി ആര് കുടിക്കുന്നുവോ അവൻ ഭഗവത പരമദിവ്യത്വ പുരുഷന്റെ ആത്മനഹ ഏറ്റവും പ്രിയപ്പെട്ടവന്റെ സദാം ഭക്തരുടെ കഥാമൃതം സന്ദേശങ്ങളാകുന്ന അമൃതം ശ്രവണപുടേഷു കർണദ്വാരങ്ങളിൽ സംപ്രതം നിറച്ചു പുനന്തി പരിശുദ്ധമാക്കുന്നു തേ അവരുടെ വിഷയ ഭൗതിക സുഖാസ്വാദനം വിദൂഷിത ആശയം ജീവിതത്തിന്റെ മലിനമായ ലക്ഷ്യം പ്രജന്തി മടങ്ങിപ്പോകുന്നു തത് ഭഗവാന്റെ ചരണസരോരുഹാന്തികം ചരണാരവിന്ദങ്ങളിലേക്ക് വർത്തനം ശ്രീല പ്രഭാതിക്ക് ജയ്. ഭക്തരുടെ പ്രിയപ്പെട്ടവനായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അമൃതതുല്യമായ ചരിതങ്ങൾ കാതുകളിലൂടെ കുടിക്കുന്നവർ ഭൗതിക സുഖാസ്വാദനങ്ങളിൽ അറിയപ്പെടുന്ന ജീവിതത്തിന്റെ മലിനമായ ലക്ഷ്യത്തെ ശുദ്ധീകരിക്കുകയും അപ്രകാരം അവിടുത്തെ ചരണാരബന്ധങ്ങളിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്യുന്നു. ഇവിടെ എന്താ പറയുന്നത്? കേൾക്കുക എന്നല്ല, എന്താ പറയുന്നത്? കുടിക്കുക, അമൃത് കുടിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതാണ് ആ കാതിൽ കൂടി വരുന്നത്. നമ്മൾക്ക് എന്താണ്? അതിനെ രുചിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതാണ്. അപ്പൊ ഈ എന്ത് ചെയ്യുന്നു? ആ അമൃതതുല്യമായ ചരിതങ്ങൾ കാതുകളിൽ കൂടെ കുടിക്കുന്ന ആൾക്കാർക്ക് എന്താ സംഭവിക്കുന്നത്? ഈ ഭൗതിക ആസ്വാദനങ്ങളോടുള്ള ഇഷ്ടം പോവും, നമ്മുടെ ലക്ഷ്യങ്ങൾ മാറും, ഭഗവാന്റെ അടുത്ത് എത്തണം എന്നുള്ളത് മാത്രമായിരിക്കും നമ്മുടെ ആഗ്രഹം. പിന്നെ അങ്ങനെ എന്ത് സംഭവിക്കുന്നു? ഭഗവാന്റെ ചരണാരവിന്ദങ്ങളിലേക്ക് മടങ്ങിപ്പോകുന്നു എന്നുള്ളതാണ് ഭാവാർത്ഥം. ശ്രീല പ്രഭാതിക്ക് ജയ്. മലിനമായ ജീവിത ലക്ഷ്യമാണ് മാനവ സമുദായത്തിന്റെ ക്ലേശങ്ങൾക്ക് കാരണം. ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളിൽ ആധിപത്യം സ്ഥാപിക്കുക. ഒരു മിനിറ്റ്, കാണാൻ സാധിക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഭക്തന്റെ മലിനമായ ജീവിത ലക്ഷ്യമാണ് മാനവ സമുദായത്തിന്റെ ക്ലേശങ്ങൾക്ക് കാരണം. ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളിൽ ആധിപത്യം സ്ഥാപിക്കുക എന്നതാണത്. ഇന്ദ്രിയ ആസ്വാദനത്തിനായി അവികസിതമായ ഭൗതിക വിഭവങ്ങളെ എത്രത്തോളം ചൂഷണം ചെയ്യുന്നുവോ അത്രത്തോളം മനുഷ്യ സമൂഹം ഭഗവാന്റെ മായികമായ ഭൗതിക ശക്തിയുടെ കുടുക്കിൽപ്പെടും. അപ്രകാരം ലോകത്തിന്റെ ദുരിതം ലഘൂകരിക്കപ്പെടുന്നതിന് പകരം വർദ്ധിതമാകുന്നു. പ്രപഞ്ചത്തിലെ ഓരോ ഗ്രഹത്തിലെയും ജീവസത്തകൾക്കും മനുഷ്യകുലത്തിന്റെ പരിരക്ഷയ്ക്കും ഭക്ഷണത്തിനും പര്യാപ്തമായ അളവിൽ ധാന്യങ്ങൾ, പാൽ, ഫലം, മരം, കല്ല്, പഞ്ചസാര, പട്ട്, രത്നങ്ങൾ, പഞ്ഞി, ഉപ്പ്, ജലം, പച്ചക്കറികൾ മുതലായവയുടെ രൂപത്തിൽ ഭഗവാൻ നൽകിയിരിക്കുന്നു. അല്ലെ? എല്ലാവർക്കും വേണ്ടതെല്ലാം ഭഗവാൻ തന്നിട്ടുണ്ട്. ആവശ്യമുള്ളതൊക്കെ നൽകുന്ന കേന്ദ്രം സമ്പൂർണ്ണമാണ്. ആകയാൽ ശരീരമായ മാർഗത്തിലൂടെ ജീവിത ആവശ്യകതകൾ നേടാൻ മനുഷ്യന് നിസ്സാരമായ പ്രയത്നമേ വേണ്ടി വരുന്നുള്ളൂ. ഈ പ്രകൃതിയിൽ നമ്മൾക്ക് ആവശ്യമുള്ള എല്ലാം ഉണ്ട്, അല്ലെ? അത് എങ്ങനെ എടുത്ത് ഉപയോഗിക്കണം എന്നുള്ളത് നമ്മൾ അറിയണം എന്ന് മാത്രമേ ഉള്ളൂ. കൃത്രിമമായ ജീവിത സുഖങ്ങൾ സൃഷ്ടിക്കുന്നതിനായി യന്ത്രങ്ങളുടെയോ സാധന സാമഗ്രികളുടെയോ വലിയ ഉരുക്കു വ്യവസായശാലകളുടെയോ ആവശ്യമില്ല. കൃത്രിമമായ ആവശ്യങ്ങളിലൂടെ ജീവിതത്തെ ഒരിക്കലും സുഖപ്രദമാക്കാൻ കഴിയുകയില്ല. എന്നാൽ ലളിത ജീവിതം, ഉയർന്ന ചിന്തയിലൂടെ അത് സാധ്യമാണ്. മാനവ സമുദായത്തിനായുള്ള സമ്പൂർണതാ ലക്ഷണമുള്ള മഹത് ചിന്ത ശ്രീമദ് ഭാഗവതത്തിന്റെ ശ്രവണമാണെന്ന് ശ്രീ സുഖദേവ ഗോസ്വാമി ഇവിടെ നിർദ്ദേശിച്ചിരിക്കുന്നു. ജീവിതത്തിന്റെ സമ്പൂർണതാ വീക്ഷണം നഷ്ടപ്പെട്ട ഈ കലിയുഗത്തിലെ ജനങ്ങൾക്ക് നേരായ മാർഗം കാണിച്ചു കൊടുക്കുന്നതിനുള്ള പ്രകാശമാണ് ശ്രീമദ് ഭാഗവതം. ഈ ശ്ലോകത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന കഥാമൃതം എന്ന പദത്തിന് ശ്രീ ജീവ ഗോസ്വാമി പ്രഭുപാദർ വിശദീകരണം നൽകുകയും ശ്രീമദ് ഭാഗവതം പരമദിവ്യോത്തമ പുരുഷന്റെ അമൃതതുല്യമായ ചരിത്രമാണെന്ന് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ശ്രീമദ് ഭാഗവതത്തിന്റെ യഥോചിതമായ ശ്രവണം ഭൗതിക പ്രകൃതിയെ അടക്കി ഭരിക്കുക എന്ന ദൂഷിതമായ ജീവിത ലക്ഷ്യം ഇല്ലാതാക്കുകയും ജ്ഞാനവും ആനന്ദവും നിറഞ്ഞ സമാധാനപൂർണമായ ജീവിതം നയിക്കാൻ ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള ജനങ്ങളെ പ്രാപ്തരാക്കുകയും ചെയ്യും. അപ്പൊ എന്താ പറയുന്നത്? ശ്രീമദ് ഭാഗവതം പഠിച്ചു കഴിഞ്ഞാൽ തന്നെ എന്താണ്? ആ ഭഗവത് ഭക്തി നമ്മൾക്ക് വരും. അങ്ങനെ ഭഗവാനിലേക്ക് എങ്ങനെ എത്തണം എന്ന്, സമാധാനപൂർവ്വമായിട്ടുള്ള ഭൗതിക ജീവിതം എങ്ങനെ നയിക്കണം എന്ന് നമ്മളെ പഠിപ്പിക്കും. ഒരു ശുദ്ധ ഭഗവത് ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഭഗവത് നാമരൂപ ഗുണ ലീലാദികളുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും ഹൃദ്യവും നാരദൻ, ഹനുമാൻ, നന്ദഗോപർ, വൃന്ദാവനത്തിലെ മറ്റു നിവാസികൾ എന്നിങ്ങനെ മഹാഭക്തന്മാരാൽ അംഗീകരിക്കപ്പെട്ടവയുമാകയാൽ അത്തരം സന്ദേശങ്ങൾ നിശ്ചയമായും ദിവ്യമായും ആത്മാവിനെയും ഹൃദയത്തെയും തൃപ്തിപ്പെടുത്തുന്നതുമാണ്. എന്താണ്? ശുദ്ധഭക്തന്മാരാണ് ഇത് പറഞ്ഞിട്ടുള്ളത്, അതിന്റെ ലീലകളാണ്. അതുകൊണ്ട് അതെല്ലാം സത്യമാണ്. കാരണം ഭഗവാന്റെ ഭക്തന്മാരാണ് അത് പറഞ്ഞിട്ടുള്ളത്. ആദ്യം ഭഗവത്ഗീത സന്ദേശങ്ങളെയും പിന്നെ ശ്രീമദ് ഭാഗവതവും നിരന്തരം ശ്രവിക്കുന്നതിലൂടെ ഒരു പരമദിവ്യോത്തമ പുരുഷനെ പ്രാപിക്കുമെന്നും ബൃഹത്തായ താമരപ്പൂവിന് സദൃശമായ ഗോലോക വൃന്ദാവനം എന്ന ആത്മീയ ഗൃഹത്തിലെത്തി ഭഗവാന് ദിവ്യ പ്രേമഭരിതമായ സേവനം അർപ്പിക്കുമെന്നും ശുകദേവ ഗോസ്വാമി ഇവിടെ ഉറപ്പിച്ചു പറയുന്നു.
അപ്പൊ എന്താണ് തീർച്ചയായിട്ടും ഗോലോക വൃന്ദാവനത്തിൽ എത്തും ഭാഗവതം തന്നെ പഠിച്ചാലും ഇപ്രകാരം ഈ ശ്ലോകത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ നേരിട്ടുള്ള ഭക്തിയോഗം സ്വീകരിച്ച് ദിവ്യമായ ഭഗവത് സന്ദേശങ്ങൾ കേൾക്കുന്നതിലൂടെ അരൂപമായ വിരാട് രൂപ ധ്യാനം കൂടാതെ തന്നെ ഭൗതിക മാലിന്യങ്ങളെ നേരിട്ട് ഇല്ലാതാക്കാൻ കഴിയും. ഭക്തിയോഗം പരിശീലിക്കുന്നതിലൂടെ ഒരാൾ ഭൗതിക മാലിന്യത്തിൽ നിന്ന് പരിശുദ്ധനാകുന്നില്ലെങ്കിൽ അയാൾ തീർച്ചയായും ഒരു കപട ഭക്തനായിരിക്കും. അതായത് ഇതൊക്കെ ചെയ്തു കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഭക്തി കിട്ടുന്നില്ലെങ്കിൽ എന്താണ് നമ്മള് എന്താണ് ഭക്തിയല്ല ചെയ്യുന്നത് എന്നുള്ളതാണ്. കപട ഭക്തിയാണ്. ഭക്തിയോഗം ഭാവിക്കുന്ന അത്തരം ഒരാൾക്ക് ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മോചിതനാകാൻ മറ്റു ഉപായങ്ങളൊന്നുമില്ല. എന്താണ് ഒരിക്കലും ഒരു അഭിനയമല്ല ഭക്തി എന്ന് പറയുന്നത്. അത് ഭഗവാനെ അറിഞ്ഞുകൊണ്ട് ഭഗവാനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഹരേകൃഷ്ണ മന്ത്രം നമ്മൾ സ്ഥിരമായിട്ട് അത് ശ്രദ്ധയോടുകൂടി ആ നാമ അപരാധങ്ങൾ ഇല്ലാതെ ജപിക്കണം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഭഗവാനെ പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ആരാധിച്ചുകൊണ്ട് നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം തെറ്റില്ലാതെ ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ശുദ്ധമായ ഭക്തി വരും. ആ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. അപ്പോൾ ഞാൻ പറയണം ഹരേ കൃഷ്ണ ഹരേ ഹരി ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരി. ഞാൻ അടുക്കളയിൽ എന്താണെന്ന് നോക്കുന്നു, അപ്പുറത്തെ എന്റെ മക്കൾ എന്താ ചെയ്യുന്നത് നോക്കുന്നു. ഈ തരത്തിൽ നമ്മൾ ഭക്തി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതെന്താണ് ഒരു അഭിനയമാണ്, സഹജിയ എന്ന് പറയും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കില്ല. ശ്രീമദ് ഭാഗവതം 2-ാം സ്കന്ധത്തിലെ അന്തരംഗസ്ഥനായ ഭഗവാൻ എന്ന 2-ാമത്തെ അധ്യായത്തിന്റെ ഭക്തി വേദാന്ത ഭാവാർത്ഥം ഇപ്രകാരം സമ്പൂർണ്ണമാകുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. മാതാജി ഒരു കാര്യം പറയാം. മണീഷ് മാതാജി പറഞ്ഞു എല്ലാരും മംഗളാരതിയിലെ ആള് കുറവാ, എല്ലാരും ഒന്ന് കയറണം. ആരൊക്കെ കയറുന്നുണ്ടെന്നൊക്കെ ഒന്ന് പറയാൻ പറഞ്ഞു. അറ്റൻഡൻസ് ഉണ്ടെന്ന് ആ മാതാജിയുടെ അടുത്ത് പറയാൻ പറഞ്ഞു. സർട്ടിഫിക്കറ്റ് ഉണ്ട്, അറ്റൻഡൻസ് വേണം പറഞ്ഞു. ഞങ്ങളൊക്കെ എന്നും കേറും. ഞാൻ കേറാറുണ്ട് മാതാജി. അപ്പൊ എല്ലാവരും മംഗളാരതിയിൽ കയറാൻ ശ്രമിക്കുക കേട്ടോ. മുടങ്ങാണ്ട് കയറാൻ ശ്രമിക്കുക. ശ്രീകൃഷ്ണ ജയന്തി വരുന്നുണ്ടല്ലോ. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണ ജയന്തി വരുന്നുണ്ട്. നമ്മൾക്ക് അതിനൊരു ടാസ്ക് ആയിട്ടും കൂടി വെച്ചിട്ടുണ്ട്. അത് എല്ലാവരും മംഗളാരതിയിൽ പങ്കെടുക്കണം എന്നുള്ളത്. ഇപ്പൊ നമ്മളുടെ എണ്ണം വരെ കുറേശ്ശെ കുറഞ്ഞിട്ടാണ് വരുന്നത്. മുമ്പ് നമ്മൾ ഹിന്ദി ഗ്രൂപ്പിന് മേലെയായിരുന്നു. അപ്പൊ എല്ലാവരും മാക്സിമം ശ്രമിക്കുക, കയറാൻ ശ്രമിക്കുക മംഗളാരതി. നമ്മളെ ഇപ്പൊ പറഞ്ഞല്ലോ, ആത്മീയ പുരോഗതിക്ക് വേറെ മാർഗങ്ങളൊന്നും ഇല്ല. ഭഗവാനിൽ അഭയം പ്രാപിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും കയറാൻ ശ്രമിക്കണം കേട്ടോ. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് ഉണ്ട്, ഇതുണ്ടെന്ന് പറഞ്ഞു മാതാജി. ഹരേ കൃഷ്ണ. സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എന്ത് ചെയ്യാല്ലേ? നമോ നമഃ.